അവരുടെ വീടറിയാം, അവരുടെ ജോലിസ്ഥലം അറിയാം, ഞങ്ങൾ എല്ലാവരെയും കൊന്നുകൊള്ളും എന്ന് പറയുകയാണ്. എന്നിട്ടും ഞങ്ങൾ അതിനെ ഗൗരവിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തുടർച്ചയായി ഏകപക്ഷീയമായി നിരപരാധികളായ ആളുകളെ കൊന്നുതള്ളിക്കൊണ്ട് വെല്ലു വിളിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ പരസ്യമായി നിങ്ങളോട് പറയുകയാണ്, ആ വെല്ലുവിളി ഞങ്ങളിതാ സ്വീകരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏതു മാർഗമാണ് നിങ്ങൾക്ക് സ്വീകരിക്കാനുള്ളത്, ആ മാർഗത്തിന് ഞങ്ങളും തയ്യാറ് തന്നെയാണ്. ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷെ നിങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നില്ല. ഗവൺമെന്റാണ് നടപടിയെടുക്കേണ്ടത്. ഗവൺമെന്റ് നിസ്സഹായമായി നിൽക്കുകയാണെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമായി പറയുകയാണ് സർക്കാരിനോട്, മറ്റ് സംവിധാനങ്ങളോട്, പോപ്പുലർ ഫ്രണ്ടിനെ അടക്കാൻ നിങ്ങൾക്കാവുന്നില്ലെങ്കിൽ അവരെ അടക്കേണ്ടതുപോലെ അടക്കാൻ ഇവിടെ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് കരുത്തുണ്ട്. ആ കരുത്ത് പ്രകടിപ്പിക്കുക തന്നെയും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞങ്ങൾക്ക് ഈ നാട്ടിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നും ആഗ്രഹമില്ല. പക്ഷേ ഇവിടെ കലാപമുണ്ടാക്കാൻ, ഇവിടെ ചോരചൊരിച്ചൽ നടത്താൻ, ഇവിടെ നിരപരാധികളെ കൊന്നൊടുക്കാൻ ചിലർ കച്ചകെട്ടി ഇറങ്ങുന്ന സമയത്ത് നിശ്ചയമായും അതിനെതിരായിട്ട് പ്രതിഷേധിക്കേണ്ടി വരും, പ്രതിരോധിക്കേണ്ടി വരും. അവർക്കെതിരായ അന്വേഷണങ്ങളെ അവർ തടസ്സപ്പെടുത്തുക. 100 കോടിയിലധികം രൂപ ഈ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ വിദേശ രാജ്യത്ത് നിന്ന് വന്നു എന്ന് ED കണ്ടുപിടിച്ചിട്ട് ആരുടെ അക്കൗണ്ടിലേക്കാണ് ആ പണം വന്നത് എന്ന് വ്യക്തമായപ്പോൾ അവരുടെ വീടിൽ റെയ്ഡ് ചെയ്യാൻ വന്ന കേന്ദ്ര ED ആ ED ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ എന്താണ് ഇവരെ ചെയ്തത്? 100 കണക്കിന് ആളുകൾ അവർ വന്ന് റെയ്ഡ് തടസ്സപ്പെടുത്തുകയാണ്, അന്വേഷണത്തെ തടസ്സപ്പെടുത്തുകയാണ്. അന്വേഷണത്തിന് വരുന്നവരെല്ലാം RSS കാരാണ് എന്ന് പറയുകയാണ്, മോഡിയുടെ ആൾക്കാരാണ് എന്ന് പറയുകയാണ്. ഇവർ ചെയ്യുന്ന എല്ലാ നിയമവിരുദ്ധ കാര്യങ്ങൾക്കും ഇവിടുത്തെ പോലീസ് അരു നിൽക്കുന്നത് പോലെ കേന്ദ്ര സംവിധാനങ്ങളും അരു നിൽക്കും എന്നാണോ ഇവർ പ്രതീക്ഷിക്കുന്നത്? ED കേന്ദ്ര സംവിധാനങ്ങൾ ഇവിടെ വരുമ്പോൾ അവർക്ക് കേരള പോലീസ് സംരക്ഷണം കൊടുക്കുന്നില്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടുകാർ അവരെ വേട്ടപ്പെട്ടികളെ പോലെ ആട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമായി പറയുകയാണ്, അത്തരം സേനകൾക്ക് സംരക്ഷണം കൊടുക്കാൻ ഇവിടെ ദേശീയവാദികൾ തയ്യാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ഈ കേരളത്തെ കൊണ്ടെത്തിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഈ നാട്ടിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന്റെ മറവിൽ ഭീകരതയെ ഒളിച്ചു കടത്താനാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ ഇസ്ലാം മതാനുയായികളോട് സമാധാനപരമായി ഈ മതത്തിൽ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഈ നാട്ടിലുണ്ട്. അവർ ഈ ഭീകരതയ്ക്കെതിരാണ് എന്ന് ഞങ്ങൾക്കറിയാം. മുസ്ലിം സംഘടനകളുടെ ഒരൈക്യവേദികളിലും ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മകളിലും മുസ്ലിം സംഘടനകൾ പോപ്പുലർ ഫ്രണ്ടിനെ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അവരിതുവരെ SDP യെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ അതിന് അവരെ അഭിനന്ദിക്കുകയാണ്. മുസ്ലിം പൊതുസമൂഹം ഇതുവരെ ഈ ഭീകര സംഘടനകളെ അവരുടെ കൂട്ടത്തിൽ കൂട്ടിയിട്ടില്ല എന്നും നായി തൊട്ട കലം പോലെ ദൂരെ നിർത്തുകയാണ് ചെയ്തത് എന്നതും വളരെ വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരാണോ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത്, ആരാണോ ഞങ്ങൾക്കെതിരായി യുദ്ധത്തിന് വരുന്നത്, അത്തരം ആളുകൾക്കെതിരായിട്ട് മാത്രമാണ് ഞങ്ങൾക്ക് പ്രശ്നമുള്ളത്. അവർ ഈ രീതിയിലുള്ള കൊലപാതകങ്ങളും മറ്റും നടത്തിയിട്ട് മതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, മതത്തിന്റെ ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട്, മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള സൂക്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പലപ്പോഴും മതപരമായ ചില കാര്യങ്ങളുടെ പരിധി ഉപയോഗിച്ചുകൊണ്ട് അവർ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, യഥാർത്ഥ മതവിശ്വാസികളോട് പറയാനുള്ളത്, 1000 കണക്കിന് വർഷമായി ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇവിടെ ഇരട്ടപ്പെട്ട സഹോദരന്മാരെ പോലെ യോജിച്ച് ജീവിച്ചിട്ടുണ്ട്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇവിടെ യാതൊരു തരത്തിലുള്ള വൈഭിന്നതയുമല്ലാതെ സാമുദായികമായി സൗഹൃദത്തോടുകൂടി സൗഭ്രാതൃത്വത്തോടുകൂടി ജീവിച്ചിട്ടുണ്ട്. അതിനെ തകർക്കാൻ ശ്രമിക്കുന്നവർ ആരായാലും അവർക്കെതിരായിട്ടുള്ള ശക്തമായ നടപടികൾ ഇസ്ലാം മതവിശ്വാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് വിനയപൂർവ്വമുള്ള ഞങ്ങളുടെ അഭ്യർത്ഥന. അവർ ഈ അക്രമം നടത്തിയിട്ട് മതത്തിന്റെ പിറകിൽ വന്നോളി
Ini perwadi,